ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് ഒന്ന് എഡിറ്റ് ചെയ്തിടാൻ ടൈം കിട്ടിയത്. ഇപ്പൊ കാലത്ത് തന്നെ നമ്മൾ വീടൊന്ന് നനയ്ക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് പണിക്കാരുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളെ നനയ്ക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞാനും അച്ഛനും കൂടെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടോ. പക്ഷെ വീഡിയോ എടുക്കാൻ ഇറങ്ങുന്ന സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പൊ ഒന്ന് മഴയത്ത് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് പോയത് അമ്മേനെ അച്ഛനും എടുക്കാണ്ടായിരുന്നു. അവരെ കൊണ്ട് വീട്ടിൽ ഇട്ടിട്ട് വേണം നമുക്ക് വീഡിയോ എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ആദ്യം പോയത് അമ്മേനെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അമ്മേനെ എടുത്തിട്ട് പിന്നെ അച്ഛനെ എടുക്കാൻ പോയപ്പോൾ നമ്മുടെ മുണ്ടുപാലത്ത് അവിടെയൊക്കെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ വഴി പോകാൻ പറ്റിയില്ല. അച്ഛന്റെ ഓഫീസ് അവിടെ മുണ്ടുപാലല്ല, അവിടെ നിന്ന് കുറച്ച് കയറിയിട്ടാണ്. അപ്പൊ ആ വഴി പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വേറെ വഴി കൂടെ പോകാന്ന് വെച്ചു. ശരിക്കും ആ വഴി കൂടെ പോയത് എന്താ വെച്ചാൽ ശക്തിയിൽ അധികം തിരക്ക് കൂടാണ്ട് ഇതിൽ കൂടെ കയറാന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ തിരിച്ചു നിന്റെ ശക്തനെ കൂടെ തന്നെയാണ് പോയത്. എന്നിട്ട് പിന്നെ വരുന്ന വഴിക്ക് ചായക്കൊക്കെ വാങ്ങിച്ചിട്ട് ഞാനും അച്ഛനും കൂടെ അതാ വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഇറങ്ങിയപ്പോഴും നല്ല മഴയായി, പിന്നെ കുറച്ച് ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുള്ള ലൈറ്റിലാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് അങ്ങനെ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ നന്നിട്ടാട്ടാ പിന്നെ വണ്ടിയിൽ കയറിയിട്ട് പോകുന്നത്. ഈ വീഡിയോ നമ്മൾ ഓൾറെഡി ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസമായിട്ട് നമുക്ക് യൂട്യൂബിലൂടെ ഇടാട്ടോ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് റൗണ്ട് അടിച്ചിട്ടാണ് നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.